നോളജ് ഫാക്ടറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഈ ക്ലാസ്സിൽ നമ്മുടെ ഫയർമാന്റെ സ്പെഷ്യൽ ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള എട്ടാമത്തെ ക്ലാസ്സാണ് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സുകളിലായിട്ട് നമ്മൾ ഫയർ ആൻഡ് സേഫ്റ്റിയുടെ പല വിഭാഗങ്ങളിലൂടെ നമ്മൾ കടന്നുപോയിട്ടുണ്ടായിരുന്നു. എന്താണ് ഫസ്റ്റ് എയ്ഡ് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ക്ലാസ്സിൽ നമുക്ക് കുറച്ചധികം ഫയർ എക്സ്റ്റിങ്ക്യൂഷറുകളിൽ ഉപയോഗിക്കുന്ന കെമിക്കൽസും അല്ലെങ്കിൽ തീയെടുത്താൻ ഉപയോഗിക്കുന്ന അഗ്നിശമന സാധനങ്ങളുണ്ടല്ലോ, ചില സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിനെ കുറിച്ചൊക്കെയാണ് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. അതിൽ തന്നെ നമ്മൾ ഇന്ന് ഈ ക്ലാസ്സിൽ പഠിക്കാനായിട്ട് പോകുന്നത് DCP അല്ലെങ്കിൽ ഡ്രൈ കെമിക്കൽ പൗഡർ പോലുള്ള കുറച്ചധികം സബ്സ്റ്റൻസുകളെ കുറിച്ചാണ്. അപ്പൊ ഇതിൽ നിന്നെല്ലാം തീർച്ചയായിട്ടും നമ്മുടെ കേരള PSCയിലെ ഫയർമാൻ്റെ സ്പെഷ്യൽ ടോപ്പിക്കിന് ആദ്യം ചോദ്യങ്ങൾ ഉണ്ടാവും. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് തന്നെ കടക്കാം. അതിനു മുന്നേ നോളജ് ഫാക്ടറി PSC എന്ന് പറഞ്ഞൊരു ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലുള്ള PSC വീഡിയോസിനും ക്ലാസ്സുകൾക്കും അപ്ഡേറ്റുകൾക്കും വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽബട്ടൺ കൂടി എനേബിൾ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. ആദ്യം നമുക്ക് നോക്കാം എന്താണ് ഡ്രൈ കെമിക്കൽ പൗഡർ. അഗ്നിശമനത്തിന് ഉപയോഗിക്കുന്ന ഒരു കെമിക്കൽ ആണ് അല്ലെങ്കിൽ ഒരു കെമിക്കൽ കോമ്പോണന്റ് ആണ് നമ്മൾ ഡ്രൈ കെമിക്കൽ പൗഡർ എന്ന് പറയുന്നത്. ഈ ഡ്രൈ കെമിക്കൽ പൗഡറിനകത്ത് ഒരു കെമിക്കൽ അല്ല ഉള്ളത്, ഒരുപാട് കെമിക്കൽസ് ആഡ് ചെയ്തിട്ടുള്ള ഒരു കെമിക്കൽ മിക്സ്ചറിനെയാണ് നമ്മൾ ഡ്രൈ കെമിക്കൽ പൗഡർ എന്ന് പറയുന്നത്. അപ്പൊ ഈ ഡ്രൈ കെമിക്കൽ പൗഡർ ഡിഫറെന്റ് ടൈപ്സിലുണ്ട്. എന്ന് വെച്ചാൽ ഒന്ന് രണ്ട് തരത്തിൽ നമുക്ക് ഈ ഡ്രൈ കെമിക്കൽ പൗഡറിനെ ഡിവൈഡ് ചെയ്യാനായിട്ട് പറ്റും. അത് ഏതൊക്കെ രീതിയിലാണ്, ഏതൊക്കെ തരമാണ് എന്നൊക്കെ നമുക്ക് ഈ ക്ലാസ്സിൽ പഠിക്കേണ്ടതായിട്ടുണ്ട്. ആദ്യം നമുക്ക് നോക്കാം എന്താണ് ഡ്രൈ കെമിക്കൽ പൗഡർ. അഗ്നിശമനം സാധ്യമാക്കുന്ന വിവിധ രാസവസ്തുക്കളുടെ പൊടി രൂപത്തിലുള്ള ഒരു മിശ്രിതത്തെ പറയുന്ന പേരാണ് ഡ്രൈ കെമിക്കൽ പൗഡർ. എന്താണ് അഗ്നിശമനം സാധ്യമാക്കുന്ന വിവിധ രാസവസ്തുക്കളുടെ പൊടി രൂപത്തിലുള്ള ഒരു മിശ്രിതത്തിന് അറിയപ്പെടുന്ന പേരാണ് ഡ്രൈ കെമിക്കൽ പൗഡർ. ഓക്കെ, അപ്പൊ അതാണ് നിങ്ങൾക്ക് ഇവിടെ ഒരു പൗഡർ ലൈക്ക് സബ്സ്റ്റൻസ് കാണാനായിട്ട് എഴുതുന്നത്. ഒരു പൊടി പോലെ ഇരിക്കല്ലേ, നമ്മളൊക്കെ മുഖത്തിരുന്ന പൗഡർ പാൽപ്പൊടി പോലെയൊക്കെ ഇരിക്കുന്നത് അല്ലേ. അപ്പോൾ അഗ്നിശമനം സാധ്യമാക്കുന്ന ഒരുപാട് കെമിക്കൽസ് അടങ്ങിയിട്ടുള്ള ഒരു പൗഡർ ലൈക്ക് സബ്സ്റ്റൻസ് അല്ലെങ്കിൽ പൊടി രൂപത്തിലുള്ള ഒരു മിശ്രിതത്തിന് പറയുന്ന പേരാണ് എന്ത്, DCP അല്ലെങ്കിൽ ഡ്രൈ കെമിക്കൽ പൗഡർ. ഇതിന്റെ ഫുൾ ഫോം ചിലപ്പോൾ ചോദിച്ചേക്കാം, എന്താണ് DCPയുടെ ഫുൾ ഫോം ചോദിച്ചേക്കാം. DCPയുടെ ഫുൾ ഫോം എന്ന് പറഞ്ഞാൽ എന്താണ്, ഡ്രൈ കെമിക്കൽ പൗഡർ എന്നാണെന്ന് അറിഞ്ഞിരിക്കാം. അപ്പോൾ ഈ ഡ്രൈ കെമിക്കൽ പൗഡർ ഒന്ന് രണ്ട് തരത്തിലുണ്ട്. അതിൽ ആദ്യം നമുക്ക് പഠിക്കേണ്ടത് BC ടൈപ്പ് ഡ്രൈ കെമിക്കൽ പൗഡർ എന്നാണ്. എന്താണ് BC ടൈപ്പ് ഡ്രൈ കെമിക്കൽ പൗഡർ? BC ടൈപ്പ് ഉണ്ട്, ABC ടൈപ്പ് ഉണ്ട്. തൽക്കാലം നമുക്ക് ഈ രണ്ട് തരത്തിലുള്ള ഡ്രൈ കെമിക്കൽ പൗഡർ പഠിച്ചാൽ മാത്രം മതി. നമുക്കിതിൽ ആദ്യം BC ടൈപ്പ് എന്താണെന്നും ABC ടൈപ്പ് എന്താണെന്നും നമുക്ക് നോക്കാം. ഇതിൽ നിങ്ങൾക്ക് ഇവിടെ പിക്ചറിൽ കാണാനായിട്ട് കഴിയുന്നുണ്ടല്ലോ, ഇവിടെ B, ഇവിടെ C അല്ലേ. B and C ടൈപ്പ് ഡ്രൈ കെമിക്കൽ പൗഡർ എന്നാണ് ഈ ഒരു പൗഡറിനെ പറയുന്നത്. അപ്പോൾ നമുക്ക് എന്താണ് BC ടൈപ്പ് എന്ന് നോക്കാം. അതിന് മുന്നേ ഒരു കാര്യം കൂടി പറയാനുണ്ട്. അപ്പോൾ നമ്മുടെ ഈ എടുക്കുന്ന ക്ലാസ്സുകളുടെയൊക്കെ PDF മെറ്റീരിയൽസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഫയർമാൻ്റെ പരീക്ഷ തലേ ദിവസം വരെയുള്ള എല്ലാ PDF മെറ്റീരിയൽസും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആകെ ചെയ്യേണ്ട ഒരു കാര്യം, ഈ കൊടുത്തിട്ടുള്ള നമ്പർ നിങ്ങൾക്ക് ഇവിടെ നമ്പർ കാണാൻ കഴിയും, 9961169672. ഈ നമ്പറിലേക്ക് നിങ്ങൾ 100 രൂപ പേയ്മെന്റ് ചെയ്തിട്ടുള്ള ഒരു സ്ക്രീൻഷോട്ട് അയക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇതിപ്പോൾ ഗൂഗിൾ പേയിലായാലും ഫോൺ പേയിലായാലും പേടിഎമ്മിലായാലും ഏതായാലും 100 രൂപ അയച്ചിട്ട് അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് ഈ നമ്പറിലോട്ട് അയക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഒരു ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യും. ആ ഗ്രൂപ്പിനകത്ത് നമ്മുടെ യൂട്യൂബിൻ്റെ ഫോളോ അപ്പ് ആയിട്ടുള്ള നോട്ട്സുകളും PDF മെറ്റീരിയലും അതിപ്പോൾ മോക്ക് ടെസ്റ്റ് ആയാലും അതുപോലെ മോഡൽ എക്സാം ആയാലും എല്ലാത്തിൻ്റെയും എക്സാമിൻ്റെ തലേദിവസം വരെയുള്ള എല്ലാ ക്ലാസ്സുകളുടെയും യൂട്യൂബ് ക്ലാസ് ഫോളോ ചെയ്തിട്ടുള്ള എല്ലാ സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ നോട്ട്സും മെറ്റീരിയൽസും നിങ്ങൾക്ക് ആ ഒരു ഗ്രൂപ്പിനകത്ത് ലഭിക്കും. അപ്പോൾ എന്തായാലും ഒരു ബിരിയാണിയുടെ കാശ് പോലും ആവുന്നില്ല, നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഒന്ന് പെട്ടെന്ന് റിവൈസ് ചെയ്യാനൊക്കെ ഈ നോട്ട്സും കാര്യങ്ങളൊക്കെ നോക്കിയാൽ മാത്രം മതിയാവും. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു അവസരം നിങ്ങൾ മാക്സിമം ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. 100 രൂപ മാത്രമേ ഉള്ളൂ, ഇതാണ് നമ്പർ കേട്ടോ. നമ്പർ ഒന്നും കൂടി പറയാം, 9961169692. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് BC ടൈപ്പ് DCP എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ BC ടൈപ്പ് എന്ന് പറയുമ്പോഴത്തേക്കും അതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ BC ടൈപ്പ് ABC ടൈപ്പ് അങ്ങനെ രണ്ട് തരത്തിലുള്ള DCPകളാണ് നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് നമ്മുടെ മാർക്കറ്റുകളിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതിൽ തന്നെ ഈ BC ടൈപ്പിൽ ഉപയോഗിക്കുന്ന മുഖ്യ ഘടകം അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട എലമെൻറ്റ്സ് എന്തൊക്കെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഒന്നെന്ന് പറയുന്നത് സോഡിയം ബൈകാർബണേറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ BC ടൈപ്പ് DCPയിൽ അല്ലെങ്കിൽ ഡ്രൈ കെമിക്കൽ പൗഡറിൽ ഏറ്റവും കൂടുതലായി ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട മുഖ്യ ഘടകം എന്താണെന്ന് ചോദിച്ചാൽ അത് സോഡിയം ബൈകാർബണേറ്റ് ആണെന്ന് അറിഞ്ഞിരിക്കുന്നത്. എന്താണ് സോഡിയം ബൈകാർബണേറ്റ് ആണ്, സെറ്റ് അല്ലേ. അപ്പോൾ BC ടൈപ്പിൽ ഉപയോഗിക്കുന്ന മുഖ്യ ഘടകം ഏതാണ്, സോഡിയം ബൈകാർബണേറ്റ് ആണ്. അത് മാത്രമാണോ ഒരു BC ടൈപ്പിനകത്തുള്ളത്? അല്ല, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരുപാട് കെമിക്കൽ കോമ്പോണൻസ് അടങ്ങിയിട്ടുള്ളതാണ് ഈ ഒരു DCP എന്ന് പറയുന്നത്. ഇതിൽ സോഡിയം ബൈകാർബണേറ്റ് അല്ലാതെ ബാക്കി എന്തൊക്കെ മറ്റു പ്രധാനപ്പെട്ട ഘടകങ്ങൾ ഏതൊക്കെയെന്ന് ചോദിച്ചാൽ ശ്രദ്ധിക്കേണ്ട മറ്റു പ്രധാനപ്പെട്ട ഘടകങ്ങൾ ഇവയൊക്കെയാണ്. ഒന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന സോഡിയം ബൈകാർബണേറ്റ് തന്നെയാണ്. രണ്ടെന്ന് പറയുന്നത് മെഗ്നീഷ്യം സ്റ്റിയറേറ്റ് ആണ്. എന്താണ്, മെഗ്നീഷ്യം സ്റ്റിയറേറ്റ് ആണ്. മൂന്നെന്ന് പറയുന്നത് മെഗ്നീഷ്യം കാർബണേറ്റ്. നാലെന്ന് പറയുന്നത് ട്രൈ കാൽസ്യം ഫോസ്ഫേറ്റ് ആണ് കേട്ടോ. അപ്പോൾ സോഡിയം ബൈകാർബണേറ്റ് ഉണ്ട്, മെഗ്നീഷ്യം സ്റ്റിയറേറ്റ് ഉണ്ട്,
മെഗ്നീഷ്യം കാർബണേറ്റ് ഉണ്ട്, കാൽസ്യം ഫോസ്ഫറസ് ഉണ്ട്. അപ്പൊ ഈ നാല് കോമ്പണൻസിന്റെയും കൂടിയുള്ള ഒരു മിക്സ്ചർ ആണ് എന്ന് പറയുന്നത് DCP അല്ലെങ്കിൽ ഡ്രൈ കെമിക്കൽ പൗഡർ. അതിലെ തന്നെ BC ടൈപ്പ് DCP എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പൊ BC ടൈപ്പ് ഡ്രൈ കെമിക്കൽ പൗഡറിൽ എന്തൊക്കെയാണുള്ളത്? അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് ഈ പറഞ്ഞിട്ടുള്ള സോഡിയം ബൈകാർബണേറ്റ് തന്നെയാണ്. രണ്ടാമത് പറയുന്നത് മെഗ്നീഷ്യം സ്റ്റിയറേറ്റ് ആണ്. മൂന്നാമത്തേത് മെഗ്നീഷ്യം കാർബണേറ്റ്. നാലാമത്തേത് ട്രൈകാൽസ്യം ഫോസ്ഫേറ്റ് ആണ്. അപ്പൊ നമുക്ക് നോക്കാം ഈ പറഞ്ഞിട്ടുള്ള ഈ ഒരു DCP അല്ലെങ്കിൽ BC ടൈപ്പ് എന്ന് പറയുന്ന ഈ ഒരു ഡ്രൈ കെമിക്കൽ പൗഡർ കട്ട പിടിക്കുന്നതിന് തടയുന്നതിന് ഈ ഒരു BC ടൈപ്പിൽ ഉപയോഗിക്കുന്ന കെമിക്കലിന്റെ പേരാണ് മെഗ്നീഷ്യം സ്റ്റിയറേറ്റ്. ഒരു പ്രധാനപ്പെട്ട പോയിന്റ് ആണ്. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ പൗഡറുകളെല്ലാം ഒരു പർട്ടിക്കുലർ ടൈം കഴിഞ്ഞാൽ അതെന്ത് ചെയ്യും? കട്ട പിടിക്കും. അതിപ്പോൾ നിങ്ങളുടെ വീട്ടിലുള്ള കോഫി പൗഡർ ആയാലും പാൽപ്പൊടി ആയാലും എല്ലാം എന്ത് ചെയ്യും? ഒരു പീരീഡ് ഓഫ് ടൈം കഴിയുമ്പോഴത്തേക്ക് അതിൽ കട്ടപിടുത്തം ഉണ്ടാവും അല്ലെ. ഈ ഒരു കട്ടപിടുത്തം ഉണ്ടാവാതിരിക്കുന്നതിനായിട്ട് ഈ BC ടൈപ്പ് ഡ്രൈ കെമിക്കൽ പൗഡറിൽ ആഡ് ചെയ്യുന്ന കെമിക്കലിന്റെ പേര് ചോദിച്ചാൽ അതെന്താണ്? മെഗ്നീഷ്യം സ്റ്റിയറേറ്റ് ആണെന്ന് അറിഞ്ഞിരിക്കുക. മെഗ്നീഷ്യം സ്റ്റിയറേറ്റ് ആണ്, സെറ്റാണല്ലോ. അടുത്ത് നമുക്ക് നോക്കാം സോഡിയം ബൈ കാർബണേറ്റിന് പകരമായിട്ട് പൊട്ടാസ്യം ബൈ കാർബണേറ്റ്, പൊട്ടാസ്യം ക്ലോറൈഡ്, യൂറിയ ബേസ്ഡ് പൊട്ടാസ്യം കാർബണേറ്റ് എന്നിവയും നമ്മൾ ഉപയോഗിക്കും കേട്ടോ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൽ നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് ഉപയോഗിക്കുന്ന നാല് തരത്തിലുള്ള കെമിക്കൽസ് ആണ് സോഡിയം ബൈ കാർബണേറ്റ്, മെഗ്നീഷ്യം സ്റ്റിയറേറ്റ്, മെഗ്നീഷ്യം കാർബണേറ്റ്, ട്രൈകാൽസ്യം ഫോസ്ഫേറ്റ്. ഇതിൽ ഈ ഒരു സോഡിയം ബൈ കാർബണേറ്റിന് പകരമായി ചിലപ്പോൾ നമ്മൾ അതിനകത്ത് കുറച്ച് കെമിക്കൽസ് ആഡ് ചെയ്യും. ഈ സോഡിയം ബൈ കാർബണേറ്റിന് പകരമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന കെമിക്കൽസ് ഏതൊക്കെയാണെന്ന് പരീക്ഷയ്ക്ക് ചോദിച്ചാൽ അതിൽ വരുന്ന എന്തൊക്കെയാണ്? പൊട്ടാസ്യം ബൈ കാർബണേറ്റ് നമ്മൾ ഉപയോഗിക്കും. സോഡിയം ബൈ കാർബണേറ്റിന് പകരം നമ്മൾ എന്ത് ഉപയോഗിക്കും? പൊട്ടാസ്യം ബൈ കാർബണേറ്റ് ഉപയോഗിക്കും, അല്ലെങ്കിൽ നമ്മൾ പൊട്ടാസ്യം ക്ലോറൈഡ് ഉപയോഗിക്കും, അല്ലാന്നുണ്ടെങ്കിൽ യൂറിയ ബേസ്ഡ് ആയിട്ടുള്ള പൊട്ടാസ്യം കാർബണേറ്റ് നമ്മൾ ഉപയോഗിക്കും കേട്ടോ. അപ്പൊ എന്തായാലും സോഡിയം ബൈ കാർബണേറ്റിന് പകരമായിട്ട് ഉപയോഗിക്കുന്നത് പൊട്ടാസ്യം ബൈ കാർബണേറ്റോ പൊട്ടാസ്യം ക്ലോറൈഡോ അല്ലാന്നുണ്ടെങ്കിൽ യൂറിയ ബേസ്ഡ് ആയിട്ടുള്ള പൊട്ടാസ്യം കാർബണേറ്റോ ഒക്കെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ഈ DCPയിലെ BC ടൈപ്പ് എന്ന് പറയുന്ന ഈ ഒരു ഡ്രൈ കെമിക്കൽ പൗഡറിനകത്ത് സോഡിയം ബൈ കാർബണേറ്റിന് പകരമായിട്ട് ഉപയോഗിക്കുന്നത്. ഓക്കെ, ഇതൊക്കെ ഒരുപാട് സ്ട്രെയിൻ എടുത്ത് പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക, ഇടയ്ക്കിടയ്ക്ക് ഒന്ന് റിവൈസ് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ഈ സാധനമൊക്കെ എന്ത് ചെയ്യും? പരീക്ഷയ്ക്ക് എഴുതാനായിട്ട് കഴിയും. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത് നോക്കാം ഈ BC ടൈപ്പ് അല്ലെങ്കിൽ B and C ക്ലാസ് തീപിടുത്തങ്ങളിലും സജീവ വൈദ്യുത ഉപകരണങ്ങളുടെ തീപിടുത്തങ്ങൾക്കും ഉപയോഗിക്കുന്ന ഡ്രൈ കെമിക്കൽ പൗഡർ അല്ലെങ്കിൽ അഗ്നിശമന മാർഗം എന്തെന്ന് ചോദിച്ചാൽ അതേതാണ്? BC ടൈപ്പ് ഡ്രൈ കെമിക്കൽ പൗഡർ ആണെന്ന് അറിഞ്ഞിരിക്കുക. അപ്പൊ എവിടെയൊക്കെയാണ് ഈ പറഞ്ഞിട്ടുള്ള BC ടൈപ്പ് ഡ്രൈ കെമിക്കൽ പൗഡർ ഉപയോഗിക്കുന്നത്? അതിനകത്തുള്ള ബി ക്ലാസ് ഫയറുകളിലും സി ക്ലാസ് ഫയറുകളിലും ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ഉണ്ടാകുന്ന സജീവ വൈദ്യുത ഉപകരണങ്ങളിലെ തീപിടുത്തങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്നതാണെന്ത്? BC ടൈപ്പ് ഡ്രൈ കെമിക്കൽ പൗഡർ. നമ്മൾ ഏതോ ഒരു ക്ലാസ്സിനകത്ത് അറിയാതെ ഈ സജീവ വൈദ്യുത അല്ലെങ്കിൽ എന്താണ് ഈ ഇലക്ട്രിസിറ്റി കൂടി ഉണ്ടാകുന്ന തീപിടുത്തങ്ങൾക്ക് നമ്മൾ വാട്ടർ ഉപയോഗിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊരു തെറ്റാണ്. അതിൽ നമ്മൾ ഒരിക്കലും വാട്ടർ ഉപയോഗിക്കത്തില്ലേ? അത് നിങ്ങൾ ശ്രദ്ധിക്കണം. അതിന് ഇ ക്ലാസ് ഫയർ എന്നാണ് പറയുന്നത്. ഇ ക്ലാസ് ഫയർ എന്ന് പറഞ്ഞാൽ ഇലക്ട്രോണിക് ഉപകരണങ്ങളിൽ ഉണ്ടാകുന്ന ഫയറിനെ പറയുന്ന പേരാണ് എന്ത്? ഇ ക്ലാസ് ഫയർ. ഇ ക്ലാസ് ഫയറിലൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന എന്താണ്? ഈ പറഞ്ഞിട്ടുള്ള ഡ്രൈ കെമിക്കൽ പൗഡർ ആണെന്ന് അറിഞ്ഞിരിക്കുക കേട്ടോ. അതിലൊരിക്കലും നമ്മൾ വാട്ടർ ഉപയോഗിക്കത്തില്ല. കാരണം എന്താണ്? വാട്ടർ ഇലക്ട്രിസിറ്റിയുടെ ഒരു കണ്ടക്ടർ ആണ്. അതുകൊണ്ട് തന്നെ ഇ ക്ലാസ് ഫയർ അല്ലെങ്കിൽ ഇലക്ട്രോണിക് ഉപകരണങ്ങളിൽ ഉണ്ടാകുന്ന തീപിടുത്തങ്ങൾക്ക് ഒരിക്കലും നമ്മൾ ജലം ഉപയോഗിക്കത്തില്ല. ഒന്നില്ല നമ്മൾ അവിടെ കാർബൺ ഡയോക്സൈഡ് ഉപയോഗിക്കും, അല്ലാന്നുണ്ടെങ്കിൽ അവിടെ ഡ്രൈ കെമിക്കൽ പൗഡർ ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക. അപ്പൊ എന്തായാലും ബി ക്ലാസ് ഫയറുകൾക്കായാലും സി ക്ലാസ് ഫയറുകൾക്കായി എന്താണ് ബി എന്നും എന്താണ് സി എന്നൊക്കെ ഞാൻ പഠിപ്പിച്ചതാണ്. അപ്പം ബി ക്ലാസ് ഫയറുകൾക്കും സി ക്ലാസ് ഫയറുകൾക്കും സജീവ വൈദ്യുത ഉപകരണങ്ങൾ എന്ന് പറയുമ്പോഴത്തേക്കും ഈ ക്ലാസ് ഫയറുകൾക്കും ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ അതൊക്കെ അണയ്ക്കാൻ ഉപയോഗിക്കുന്ന ഏജന്റ് എന്താണെന്ന് ചോദിച്ചാൽ എന്താണ്? BC ടൈപ്പ് ഡ്രൈ കെമിക്കൽ പൗഡർ ആണെന്ന് അറിഞ്ഞിരിക്കുക. അപ്പൊ ഡ്രൈ കെമിക്കൽ പൗഡറിൽ തന്നെ ആദ്യത്തെ വിഭാഗമായിട്ടുള്ള ഈ ഒരു BC ടൈപ്പ് ഡ്രൈ കെമിക്കൽ പൗഡറിനെ കുറിച്ച് ഏകദേശം ഒരു ധാരണ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് തന്നെ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ തന്നെയാണ് ഈ ഒരു ഡ്രൈ കെമിക്കൽ പൗഡറിന്റെ ഈ ഒരു BC ടൈപ്പിനകത്ത് നമുക്ക് പറയാനുള്ളത്. അപ്പൊ എന്താണ് ഡ്രൈ കെമിക്കൽ പൗഡർ എന്ന് ഞാൻ പറഞ്ഞു. അഗ്നിശമനം സാധ്യമാക്കുന്ന വിവിധ രാസവസ്തുക്കളുടെ പൊടി രൂപത്തിലുള്ള ഒരു മിശ്രിതത്തെ പറയുന്ന പേരാണ് ഡ്രൈ കെമിക്കൽ പൗഡർ. അതിൽ തന്നെ രണ്ട് തരത്തിലുള്ള ഡ്രൈ കെമിക്കൽ പൗഡർ നമുക്ക് പഠിക്കാനുണ്ട്. ഒന്നെന്ന് പറയുന്നത് ഈ പറഞ്ഞിട്ടുള്ള BC ടൈപ്പ് ഡ്രൈ കെമിക്കൽ പൗഡർ, രണ്ടെന്ന് പറയുന്നത് ABC ടൈപ്പ് ഡ്രൈ കെമിക്കൽ പൗഡർ. ഇതിൽ ഈ പറഞ്ഞിട്ടുള്ള BC ടൈപ്പ് ഡ്രൈ കെമിക്കൽ പൗഡർ എന്ന് പറഞ്ഞാൽ എന്താണ് സംഭവം? അതിൽ സോഡിയം ബൈകാർബണേറ്റ് ആണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. ഈ സോഡിയം ബൈകാർബണേറ്റിന് കൂടാതെ തന്നെ അതിനകത്ത് നമ്മൾ സോഡിയം ബൈകാർബണേറ്റ്, മെഗ്നീഷ്യം സ്റ്റിയറേറ്റ്, മെഗ്നീഷ്യം കാർബണേറ്റ്, ട്രൈകാൽസ്യം ഫോസ്ഫേറ്റ് ഒക്കെ നമ്മൾ ഉപയോഗിക്കും. ഇതിൽ ഈ സോഡിയം കാർബണേറ്റിന് പകരക്കാരനായിട്ട് നമ്മൾ അവിടെ ആരും ഉപയോഗിക്കും? അതിന് പകരമായിട്ട് പൊട്ടാസ്യം ക്ലോറൈഡോ അല്ലെങ്കിൽ പൊട്ടാസ്യം ബൈ കാർബണേറ്റോ അല്ലാന്നുണ്ടെങ്കിൽ പൊട്ടാസ്യം ക്ലോറൈഡോ അല്ലാന്നുണ്ടെങ്കിൽ പൊട്ടാസ്യം ബേസ്ഡ് ആയിട്ടുള്ള
യൂറിയ ബേസ്ഡ് ആയിട്ടുള്ള പൊട്ടാസ്യം കാർബണേറ്റ് ഒക്കെ നമ്മൾ എന്ത് ചെയ്യും, ഈ സോഡിയം കാർബണേറ്റ് പകരമായിട്ട് ഉപയോഗിക്കും. ഈ ഡ്രൈ ബി സി ടൈപ്പ് ഡ്രൈ കെമിക്കൽ പൗഡർ കട്ട പിടിക്കുന്ന അല്ലെങ്കിൽ കട്ട പിടിക്കുന്നതിന് പ്രിവെന്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ആഡ് ചെയ്യുന്ന കെമിക്കൽ അല്ലെങ്കിൽ രാസവസ്തുവിന്റെ പേരാണ് മെഗ്നീഷ്യം സ്റ്റിയറൈറ്റ് എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പറഞ്ഞു ബി ക്ലാസ് ഫയറുകളിലും സി ക്ലാസ് ഫയറുകളിലും ഇ ക്ലാസ് ഫയർ അല്ലെങ്കിൽ ഇലക്ട്രോണിക് ഉപകരണങ്ങളിൽ ഉണ്ടാകുന്ന തീപിടുത്തത്തിനും നമ്മൾ വ്യാപകമായി ഉപയോഗിച്ച് വരുന്ന എന്ത് തന്നെയാണ്, ഈ ബി സി ടൈപ്പ് ആയിട്ടുള്ള ഡ്രൈ കെമിക്കൽ പൗഡർ ആണ് ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യുക, ബി സി ടൈപ്പ് എന്ന് പറയുന്ന ഈ ഒരു രീതിയെ കുറിച്ച്, ബി സി ടൈപ്പ് ഡ്രൈ കെമിക്കൽ പൗഡറിനെ കുറിച്ച് അറിഞ്ഞിരിക്കുക. അപ്പോൾ ഇനി നമുക്ക് നോക്കേണ്ട എന്താണ് എ ബി സി ടൈപ്പ് ആയിട്ടുള്ള ഡ്രൈ കെമിക്കൽ പൗഡർ. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഒരു പിക്ചർ കാണാനായിട്ട് കഴിയും, കണ്ടല്ലോ എ ബി സി ടൈപ്പ് എന്ന് പറയുന്ന ഡ്രൈ കെമിക്കൽ പൗഡറിന്റെ ഒരു ചാക്ക് കെമിക്കൽ പൗഡറാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് അല്ലേ. അപ്പോൾ എന്താണ് എ ബി സി ടൈപ്പ് കെമിക്കൽ പൗഡർ എന്നും എന്തൊക്കെയാണ് ഇതിലെ കോമ്പോണൻസ് എന്നും എവിടെയൊക്കെ നമുക്ക് ഇത് ഉപയോഗിക്കാമെന്നൊക്കെയാണ് നമ്മളിനി പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എ ബി സി ടൈപ്പ് ഡ്രൈ കെമിക്കൽ പൗഡർ. അപ്പോൾ എ ബി സി ടൈപ്പിലെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഘടകം എന്ന് പറയുന്നത് എന്താണ്, മോണോ അമോണിയം ഫോസ്ഫേറ്റ് ആണ്. നിങ്ങൾ ഈ ചാക്കിനകത്ത് എഴുതിയിട്ടുള്ള നോക്കിയേ, മോണോ അമോണിയം ഫോസ്ഫേറ്റ് അല്ലേ, മോണോ അമോണിയം ഫോസ്ഫേറ്റ് എ ബി സി ടൈപ്പ് ഡ്രൈ കെമിക്കൽ പൗഡർ. കണ്ടല്ലോ ഇതിനകത്ത് വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട് മോണോ അമോണിയം ഫോസ്ഫേറ്റ് ആണ് എ ബി സി ടൈപ്പിലെ മുഖ്യമായ അല്ലെ ഏറ്റവും മുഖ്യമായ ഘടകം എന്ന് പറയുന്നത് എന്ത് തന്നെയാണ്, മോണോ അമോണിയം ഫോസ്ഫേറ്റ് ആണെന്ന് അറിഞ്ഞിരിക്കുക. എ ക്ലാസ് ഫയർ ബി ക്ലാസ് ഫയർ സി ക്ലാസ് ഫയർ തീപിടുത്തങ്ങൾക്കൊക്കെ, സജീവ വൈദ്യുത ഉപകരണങ്ങളിലെ തീപിടുത്തങ്ങൾക്കും അല്ലെങ്കിൽ ഇ ക്ലാസ് ഫയറുകൾക്കും നമ്മൾ എന്ത് ചെയ്യുന്നു, എ ബി സി ടൈപ്പ് ഡ്രൈ കെമിക്കൽ പൗഡർ ഉപയോഗിക്കുന്നു. അപ്പോൾ ഏത് തരത്തിലുള്ള തീപിടുത്തമായാലും നമുക്ക് അവിടെ എന്ത് ഉപയോഗിക്കാനായിട്ട് പറ്റും, എ ബി സി ടൈപ്പ് ഉപയോഗിക്കാനായിട്ട് പറ്റും. പക്ഷേ ബി സി ടൈപ്പിനകത്ത് അത് പറ്റുമോ, ഒരിക്കലുമില്ല. അതിൽ ബി ടൈപ്പും സി ടൈപ്പും ഇ ടൈപ്പ് ഫയറിന് മാത്രമേ എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ബി സി ടൈപ്പ് ഫയർ ഡ്രൈ കെമിക്കൽ പൗഡർ ഉപയോഗിക്കാനായിട്ട് പറ്റത്തുള്ളൂ. എന്നാൽ എ ബി സി ആണെങ്കിൽ അത് എന്തൊക്കെ ഉപയോഗിക്കാൻ പറ്റും, എ ക്ലാസ് ഫയറിനായാലും ബി ക്ലാസ് ഫയറിനായാലും സി ക്ലാസ് ഫയറിനായാലും ഇലക്ട്രിക് ഉപകരണങ്ങളിലെ തീപിടുത്തങ്ങൾ എന്ന് പറയുമ്പോൾ ഇ ക്ലാസ് ഫയറിനും നമുക്ക് എന്ത് ഉപയോഗിക്കാൻ പറ്റും, ഈ ഒരു എ ബി സി ടൈപ്പ് ഡ്രൈ കെമിക്കൽ പൗഡർ ഉപയോഗിക്കാനായിട്ട് പറ്റുമെന്ന് അറിഞ്ഞിരിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു എന്താ എ ബി സി ടൈപ്പിനെ തന്നെയാണ് നമ്മൾ മൾട്ടി പർപ്പസ് ഡ്രൈ കെമിക്കൽ പൗഡർ എന്ന് പറയുന്നത്. എന്തിനെയാണ് എ ബി സി ടൈപ്പ് ഡ്രൈ കെമിക്കൽ പൗഡറിനെയാണ് നമ്മൾ മൾട്ടി പർപ്പസ് ഡി സി പി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം മൾട്ടി പർപ്പസ് ഡി സി പി എന്ന് പറയുന്നത് എന്തിനെയാണ്, എ ബി സി ടൈപ്പ് ആയിട്ടുള്ള ഡ്രൈ കെമിക്കൽ പൗഡറിനെ പറയുന്ന പേര് തന്നെയാണ് മൾട്ടി പർപ്പസ് ഡ്രൈ കെമിക്കൽ പൗഡർ അല്ലെങ്കിൽ ഡി സി പി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം മൾട്ടി പർപ്പസ് ഡി സി പി എന്ന് അറിയപ്പെടുന്നതും എ ക്ലാസ് ബി ക്ലാസ് സി ക്ലാസ് കൂടാതെ ഇ ക്ലാസ് ഫയറുകളിലും നമ്മൾ ഫയർ എക്സ്റ്റിംഗ്വിഷറായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്നതുമായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട എന്താണ് കെമിക്കൽ കോമ്പോണന്റിനെയാണ് നമ്മൾ എ ബി സി ടൈപ്പ് ഡ്രൈ കെമിക്കൽ പൗഡർ എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് എ ബി സി ടൈപ്പ് എന്നും അത് എവിടെയൊക്കെയാണ് ഉപയോഗിക്കേണ്ടതെന്നും അതിലെന്താണ് ഉള്ള കമ്പോണൻ്റ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്നെ പ്രതീക്ഷിക്കുന്നു. ഏറ്റവും കൂടുതലായിട്ട് അതിൽ ഉപയോഗിക്കുന്ന കോമ്പോണൻ്റ് എന്ന് പറയുന്നത് എന്താണ്, മോണോ അമോണിയം ഫോസ്ഫേറ്റ് ആണ് കേട്ടോ, മോണോ അമോണിയം ഫോസ്ഫേറ്റ് ആണ്. സെറ്റല്ലേ ഇത്രയും പറഞ്ഞത്, വേറെ ഡൗട്ടും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ വേറെ ഡൗട്ടൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ വീഡിയോ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ട് കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. കാരണം നിങ്ങളുടെ കമൻസിൻ്റെ ആ ഒരു ശക്തിയും കാര്യങ്ങളൊക്കെ തന്നെയാണ് എന്നെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കി കാര്യത്തിലേക്ക് തന്നെ കടക്കാം. അപ്പോൾ എ ബി സി ടൈപ്പ് എന്താണെന്നുള്ള കാര്യത്തിൽ വേറെ സംശയങ്ങളൊന്നും ഇല്ല എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്കിനി നോക്കേണ്ടത് ടി ഇ സി ടൈപ്പ് ഫയർ എക്സ്റ്റിംഗ്വിഷർ എന്ന് പറഞ്ഞാൽ എന്താണ്, എന്താണ് ടി ഇ സി ടൈപ്പ്, അതിൻ്റെ ഫുൾ ഫോം ഒന്ന് വായിച്ചു നോക്കിയേ. ടെർനാനി യൂട്ടെറ്റിക് ക്ലോറൈഡ് എന്നാണ് കേട്ടോ. എന്താണ് ടെർനാനി യൂറ്റെറ്റിക് ക്ലോറൈഡ് ടൈപ്പ് ഡ്രൈ കെമിക്കൽ പൗഡറിനെയാണ് നമ്മൾ ടി ഇ സി ടൈപ്പ് ഡ്രൈ കെമിക്കൽ പൗഡർ എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ടി ഇ സി ടൈപ്പ് ഡ്രൈ കെമിക്കൽ പൗഡർ എന്ന് നോക്കി നോക്കാം. ടി ഇ സി ടൈപ്പ് ഡ്രൈ കെമിക്കൽ പൗഡർ പ്രധാനമായും ലോഹങ്ങളിലെ തീപിടുത്തങ്ങൾക്കാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ടി ഇ സി ടൈപ്പ് എന്ന് പറയുന്ന ഈ ഒരു ഡ്രൈ കെമിക്കൽ പൗഡർ നമ്മൾ എവിടെയാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്, മെറ്റൽസ് ആണ് കേട്ടോ. എന്താണ് മെറ്റൽസിൽ ഉണ്ടാകുന്ന തീപിടുത്തങ്ങൾക്ക് നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് ഏറ്റവും വ്യാപകമായിട്ട് ഉപയോഗിച്ച് വരുന്ന ഒരു ഡി സി പി ആണ് എന്തെന്ന് പറയുന്നത്, ടി ഇ സി പൗഡർ എന്ന് പറയുന്നത്, ടി ഇ സി ടൈപ്പ് ഡ്രൈ കെമിക്കൽ പൗഡർ. അപ്പോൾ അതിൻ്റെ ഫുൾ ഫോം ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക, ടെർനാനി യൂറ്റെറ്റിക് ക്ലോറൈഡ് എന്നാണ് കേട്ടോ. ടെർനാനി യൂറ്റെറ്റിക് ക്ലോറൈഡ് ടൈപ്പ് ഡ്രൈ കെമിക്കൽ പൗഡറിനെയാണ് നമ്മൾ ടി ഇ സി ടൈപ്പ് ഡ്രൈ കെമിക്കൽ പൗഡർ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ടി ഇ സി ടൈപ്പിനെ ഓർമ്മിക്കാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നിങ്ങൾ ടി എം ടി കമ്പികൾ എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ല, ടി എം ടി കമ്പികൾ. അപ്പോൾ ഈ ടി എം ടി കമ്പികൾ പോലെ ടി ഇ സി ടൈപ്പ് ഡ്രൈ കെമിക്കൽ പൗഡർ. അപ്പോൾ ടി എം ടി കമ്പികൾ അപ്പോൾ മെറ്റൽസ് ആണ് അല്ലേ. അപ്പോൾ മെറ്റൽസിൽ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ മെറ്റൽസിൽ ഉണ്ടാകുന്ന തീപിടുത്തങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്ന ഡ്രൈ കെമിക്കൽ പൗഡർ ഏതെന്ന് ചോദിച്ചാൽ എന്താണ്, അത് ടി ഇ സി ടൈപ്പ് ഡ്രൈ കെമിക്കൽ പൗഡർ ആണെന്ന് അറിഞ്ഞിരിക്കുക. ഈ പറയുന്ന ടി ഇ സി ടൈപ്പ് ഡ്രൈ കെമിക്കൽ പൗഡറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് ഒരുപക്ഷെ പരീക്ഷയ്ക്ക് ചോദിച്ചാൽ ശ്രദ്ധിക്കേണ്ടത് സോഡിയം ക്ലോറൈഡ്, പൊട്ടാസ്യം ക്ലോറൈഡ്, ബേരിയം ക്ലോറൈഡ്. അപ്പോൾ മൂന്ന് തരത്തിലുള്ള കെമിക്കൽസ് ആഡ് ചെയ്തിട്ടുള്ളതാണ് ഈ ടി ഇ സി ടൈപ്പ് ഡ്രൈ കെമിക്കൽ പൗഡർ. എന്തൊക്കെയാണത്, ഒന്നെന്ന് പറയുന്നത് സോഡിയം ക്ലോറൈഡ് ആണ്. എന്താണ് സോഡിയം ക്ലോറൈഡ്? രണ്ടെന്ന് പറയുന്നത് എന്താണ്,
പൊട്ടാസ്യം ക്ലോറൈഡ്, സോഡിയം ക്ലോറൈഡ് ഉണ്ട്, അതുപോലെ തന്നെ പൊട്ടാസ്യം ക്ലോറൈഡ് ഉണ്ട്, കൂടാതെ ബേരിയം ക്ലോറൈഡ്. സോഡിയം ക്ലോറൈഡ്, പൊട്ടാസ്യം ക്ലോറൈഡ്, ബേരിയം ക്ലോറൈഡ് എന്നീ മൂന്ന് കോമ്പോണൻസ് അടങ്ങിയിട്ടുള്ളതാണ് TEC ടൈപ്പ് ഡ്രൈ കെമിക്കൽ പൗഡർ. അപ്പോൾ ഇതെവിടെയാണ് ഉപയോഗിക്കുന്നത്? പ്രധാനമായും ലോഹങ്ങളിലെ തീപിടുത്തങ്ങൾക്ക് ഉപയോഗിക്കുന്നതാണ് എന്ത്? TEC ടൈപ്പ് ഡ്രൈ കെമിക്കൽ പൗഡർ. അതിലെ ഘടകങ്ങളാണ് സോഡിയം ക്ലോറൈഡ്, പൊട്ടാസ്യം ക്ലോറൈഡ് ആൻഡ് ബേരിയം ക്ലോറൈഡ്. മനസ്സിലായല്ലോ. അപ്പോൾ TEC ടൈപ്പുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള, അല്ലെങ്കിൽ എന്താണ് ഈ ഡ്രൈ കെമിക്കൽ പൗഡറുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള മൂന്ന് വിഭാഗങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഒന്നെന്ന് പറയുന്നത് BC ടൈപ്പ് ഡ്രൈ കെമിക്കൽ പൗഡർ, അതിലും വേറെ ഡൗട്ടൊന്നുമില്ല. ബി ക്ലാസ് ഫയറുകൾക്കും സി ക്ലാസ് ഫയറുകൾക്കും ഉപയോഗിക്കുന്നതാണ് BC ടൈപ്പ്. കൂടാതെ ഈ ക്ലാസ് ഫയറുകൾക്ക് നമ്മൾ BC ടൈപ്പ് ഉപയോഗിക്കും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കോമ്പൗണ്ട് സോഡിയം കാർബണേറ്റ് ആണ്. മഗ്നീഷ്യം സിയറേറ്റ് എന്ത് ചെയ്യുന്നു? കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടി ആഡ് ചെയ്യുന്നു. മഗ്നീഷ്യം കാർബണേറ്റും ട്രൈകാൽസ്യം ഫോസ്ഫേറ്റും അതിനകത്തുണ്ട്. പിന്നെ പറഞ്ഞത് ഈ സോഡിയം ബൈകാർബണേറ്റിന് പകരമായിട്ട് പൊട്ടാസ്യം ബൈകാർബണേറ്റോ പൊട്ടാസ്യം ക്ലോറൈഡോ യൂറിയ ബേസ്ഡ് ആയിട്ടുള്ള പൊട്ടാസ്യം കാർബണേറ്റ് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ഉപയോഗിക്കുന്നുണ്ട്. ബി ക്ലാസും സി ക്ലാസും ഇ ക്ലാസും ഫയറുകൾക്ക് നമ്മൾ എന്ത് ചെയ്യുന്നു? ഇത് ഉപയോഗിക്കുന്നു. പിന്നെ പറഞ്ഞത് ABC ടൈപ്പ്, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കോമ്പോണന്റ് ആണ് മോണോ അമോണിയം ഫോസ്ഫേറ്റ്. എ ക്ലാസ് ഫയർ, ബി ക്ലാസ്, സി ക്ലാസ് ഫയർ, കൂടാതെ ഇ ക്ലാസ് ഫയറുകൾക്ക് നമ്മൾ എന്ത് ചെയ്യുന്നു? ABC ടൈപ്പ് ഫയർ എക്സ്റ്റിംഗ്വിഷർ ഉപയോഗിക്കുന്നുണ്ട്. ഇതിൽ ABC ടൈപ്പ് ഡ്രൈ കെമിക്കൽ പൗഡറിനെ തന്നെയാണ് മൾട്ടി പർപ്പസ് കെമിക്കൽ പൗഡർ എന്ന് കൂടി അറിയപ്പെടുന്നത്. കൂടാതെ ഈ ഒരു കമ്പോണന്റ് കൂടി നമ്മൾ പഠിച്ചു, TEC ടൈപ്പ് അല്ലെങ്കിൽ ടെർനാനി യൂറ്ററ്റിക് ക്ലോറൈഡ്. ഈ ടെർനാനി യൂറ്ററ്റിക് ക്ലോറൈഡ് ടൈപ്പ് ഡ്രൈ കെമിക്കൽ പൗഡറുകൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ലോഹങ്ങളിലെ തീപിടുത്തങ്ങൾക്കാണ്. ഈ ലോഹങ്ങളിലെ തീപിടുത്തങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഈ TEC ടൈപ്പിന്റെ പ്രധാനപ്പെട്ട ഘടകങ്ങൾ ചോദിച്ചാൽ അത് സോഡിയം ക്ലോറൈഡ്, പൊട്ടാസ്യം ക്ലോറൈഡ്, അതുപോലെ തന്നെ ബേരിയം ക്ലോറൈഡ് എന്നീ മൂന്ന് കോമ്പോണൻസ് ആഡ് ചെയ്തിട്ടുള്ളതാണ് TEC ടൈപ്പ് ഡ്രൈ കെമിക്കൽ പൗഡർ. പിന്നെ നമുക്ക് നോക്കേണ്ടത് DCPയുടെ പ്രധാനപ്പെട്ട ഗുണങ്ങളും ദോഷങ്ങളുമാണ്. അതൊന്ന് ശ്രദ്ധിച്ചിരിക്കുക, ഒന്ന് അറിഞ്ഞിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. DCP അല്ലെങ്കിൽ ഡ്രൈ കെമിക്കൽ പൗഡറിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, ഒന്നെന്ന് പറയുന്നത് ഇതെന്തല്ല, ഇതൊരു വൈദ്യുത ചാലകമല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിന് എന്ത് ചെയ്യാം, ഈ ക്ലാസ് ഫയറുകൾക്കും ഉപയോഗിക്കാനായിട്ട് കഴിയും. വൈദ്യുത ചാലകമല്ല എന്ന് പറഞ്ഞാൽ ഇലക്ട്രിസിറ്റി പാസ് ചെയ്യത്തില്ല. അപ്പോൾ കമ്പ്യൂട്ടറിലോ ലാപ്ടോപ്പിലോ TVയിലോ ഒക്കെ തീപിടിച്ചാലും നമുക്ക് എന്ത് ചെയ്യാം, DCP ആരെയും കിട്ടാതെ. ഓക്കെ, അതാണ് വൈദ്യുത ചാലകമല്ല. രണ്ടാം എന്ന് പറയുന്നത് എന്താണ്, ചർമ്മത്തിന് ദോഷമല്ല. ഇത് കുറച്ചൊക്കെ നമ്മുടെ സ്കിന്നിൽ വീണാലും നമുക്ക് ദോഷകരമായിട്ട് ബാധിക്കത്തില്ല. മൂന്നെന്ന് പറയുന്നത് എന്താണ്, വിഷമയമോ ലോഹനാശകമോ അല്ല. എന്ന് വെച്ചാൽ നമ്മുടെ മെറ്റൽസിനൊന്നും കേടുപാട് ഉണ്ടാക്കുന്നതല്ല, അതുപോലെ തന്നെ ഇത് വിഷമയമൊന്നും അല്ല എന്നാണ് പറയുന്നത്. പിന്നെ പറയുന്നത് ദ്രാവക അഗ്നിബാധകളിൽ ദ്രുതഗതിയിലെ അഗ്നിശമനം സാധ്യമാക്കുന്നു എന്നാണ് പറയുന്നത്. പറഞ്ഞാൽ ദ്രാവക അഗ്നിബാധ എന്ന് പറയുമ്പോൾ എന്താണ്, ഈ പെട്രോളിയം പോലുള്ള ബാക്കിയുള്ള പെട്രോളിയം, മണ്ണെണ്ണ, ഡീസൽ പോലുള്ള തീപിടുത്തങ്ങൾക്കൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, പെട്ടെന്ന് തീ അണയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഡ്രൈ കെമിക്കൽ പൗഡർ സഹായിക്കുന്നു. അപ്പോൾ DCPയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണങ്ങൾ ചോദിച്ചാൽ ഒന്നെന്ന് പറയുന്നത് എന്ത് തന്നെയാണ്, ഇതൊരു വൈദ്യുത ചാലകമല്ല, ഇതൊരു ഇലക്ട്രിക് ആയിട്ടുള്ള കണ്ടക്ടർ അല്ല. രണ്ടാമെന്ന് പറയുന്നത് എന്താണ്, ഇത് ചർമ്മത്തിന് ദോഷകരമല്ല. മൂന്നാമത് പറഞ്ഞ എന്തായിരുന്നു, വിഷമയമോ ലോഹനാശകമോ അല്ല. നാലെന്താണ്, ദ്രാവക അഗ്നിബാധകളിൽ ദ്രുതഗതിയിൽ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് അഗ്നിശമനം സാധ്യമാക്കുന്നതിന് വേണ്ടിയിട്ട് ഈ DCP സഹായിക്കുന്നു. എന്നാൽ എല്ലാ സാധനത്തിനും ഒരു നെഗറ്റീവ് എലമെൻ്റ് അല്ലെങ്കിൽ നെഗറ്റീവ് ആയിട്ടുള്ള ഒരു ഇമ്പാക്റ്റ് ഉള്ളതുപോലെ തന്നെ DCPക്കും കുറച്ചധികം ദോഷങ്ങളുണ്ട്. എന്തൊക്കെയാണ് ആ ദോഷങ്ങൾ നമുക്ക് നോക്കാം. ഒന്നെന്ന് പറയുന്നത് പൗഡർ മാലിന്യം അവശേഷിക്കുന്നു. എന്നുവെച്ചാൽ ഏതെങ്കിലും ഒരു ഷോറൂമിലാണ് ഈ ഒരു തീപിടുത്തം ഉണ്ടാകുന്നതെന്ന് വയ്ക്കുക. ഈ ഷോറൂമിൽ ഉണ്ടാകുന്ന തീപിടുത്തത്തിന് നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു ഇലക്ട്രിക് ഷോറൂമിലാണ് DCP വാരിയിടുന്നു. DCP വാരിയിടുമ്പോഴത്തേക്കും ഇലക്ട്രിക് സാധനങ്ങൾ ആയതുകൊണ്ട് തന്നെ തീപിടുത്തം തടയുന്നു. പക്ഷേ ഇതിനകത്തുള്ള വേസ്റ്റ്, ഈ പൗഡറിന്റെ വേസ്റ്റ് എന്ത് ചെയ്യുന്നു, ഈ ഒരു ഷോറൂമിനകത്ത് ഉണ്ടാകും. അതാണ് പൗഡർ മാലിന്യം അവശേഷിക്കുന്നു. പിന്നെ പറയുന്നത് ഇത് പ്രയോഗിക്കപ്പെടുന്നതിന്റെ സമീപ ഭാഗങ്ങളിലുള്ളവർക്ക് ശ്വാസ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, ഇതൊരു പൗഡറാണ്, അതുകൊണ്ട് തന്നെ ഇത് വാരിയിടുന്നതിന്റെ സമീപ ഭാഗങ്ങളിലുള്ളവർക്കൊക്കെ ശ്വാസകോശപരമായിട്ടുള്ള അല്ലെങ്കിൽ ശ്വാസം സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മൂന്നെന്ന് പറയുന്നത് എന്താണ്, അത്യാധുനിക ഇലക്ട്രോണിക് ഉപകരണങ്ങളിൽ നാശം സംഭവിക്കുന്നതിന് കാരണമാകുന്നു. അൾട്രാ മോഡേൺ ആയിട്ടുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങളാണെങ്കിൽ ചിലപ്പോൾ നാശം സംഭവിക്കാനുള്ള ചാൻസുകളൊക്കെ ഉണ്ട്. ഓക്കെ, എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ CPU ഒക്കെ നിങ്ങൾക്കറിയാം, നാലായിട്ട് ഇങ്ങനെ തുറന്ന് വെച്ചിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന മറ്റേ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉള്ള CPU ഒക്കെ ഉണ്ട്. അതിലൊക്കെ ഈ പൗഡർ വാരിയിട്ടാൽ എന്ത് ചെയ്യും, അതിൻ്റെ ഇടയിൽ കൂടിയൊക്കെ പൗഡറും കാര്യങ്ങളൊക്കെ അകത്തോട്ട് പോയിട്ട് ചിലപ്പോൾ ഡാമേജ് സംഭവിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതാണ് പറയുന്നത് ഒന്നെന്ന് പറയുന്നത് ഇതിൻ്റെ പൗഡർ മാലിന്യം അവശേഷിക്കുന്നു. രണ്ടെന്ന് പറയുന്നത് ഇത് വാരിയിടുന്ന സ്ഥലത്തുള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ ആ ചുറ്റുപറ്റത്തുള്ള ആൾക്കാർക്കൊക്കെ ശ്വസന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ പറഞ്ഞത് അത്യാധുനിക ഇലക്ട്രോണിക് ഉപകരണങ്ങൾക്ക് ചിലപ്പോൾ ഡാമേജുകൾ സംഭവിച്ചേക്കാം. ഇത്രയുമാണ് നമ്മുടെ DCPയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ദോഷങ്ങൾ എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ. അപ്പോൾ DCP അല്ലെങ്കിൽ ഡ്രൈ കെമിക്കൽ പൗഡർ എന്താണ്, ഡിഫറൻറ്റ് ടൈപ്പ് BC ടൈപ്പ്, ABC ടൈപ്പ്, TEC ടൈപ്പ്, അതിൻ്റെ ഗുണങ്ങൾ എന്താണ്, ദോഷങ്ങൾ എന്താണ്, ഇതിലേക്കുള്ള കെമിക്കൽ കമ്പോണൻസ് എന്താണ്, എവിടെയൊക്കെയാണ് ഇത് ഉപയോഗിക്കുന്നത് എന്നുള്ളതൊക്കെ വ്യക്തമായിട്ടുള്ളൊരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിയെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. എൻ്റെ 100% ഞാൻ നിങ്ങൾക്ക് വേണ്ടി തന്നിട്ടാണ് ഞാൻ ഓരോ ക്ലാസ്സും ചെയ്യുന്നത്.
അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള റെസ്പോൺസും അങ്ങനെ തന്നെ ഉണ്ടാവുക. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ മെറ്റീരിയൽസിൻ്റെ കാര്യം. അപ്പോൾ ഇതിൻ്റെ ഒക്കെ PDF മെറ്റീരിയൽസ് എല്ലാം നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ അവൈലബിൾ ആണ്. ആ ഒരു ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നമ്പറാണ് ഞാൻ നേരത്തെ തന്നിട്ടുണ്ടായിരുന്നത്. അത് ശ്രദ്ധിക്കാത്തവരൊന്നും കൂടി ശ്രദ്ധിക്കുക. 9991619672 എന്ന് പറയുന്ന ഈ ഒരു നമ്പറാണ്. ആവശ്യമുള്ളവർ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്തേക്ക് വെച്ചേക്കുക, ക്ലാസ്സിന് ശേഷം നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതിയാവും. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ബാക്കി നോക്കാം. വാതക രൂപത്തിലുള്ള അഗ്നിശമന മാധ്യമങ്ങൾ, അപ്പൊ നമ്മളിപ്പോ പറഞ്ഞത് പൊടി രൂപത്തിലുള്ളതാണ്, അതിനകത്താണ് DCP വരുന്നത്. അതുപോലെ തന്നെ വാതക രൂപത്തിലുള്ളത് വരുന്നുണ്ട്. അപ്പോൾ വാതക രൂപം എന്ന് കേൾക്കുമ്പോൾ തന്നെ അറിയാം നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന തീ അണയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന വാതകം എന്ത് തന്നെയാണ്? കാർബൺ ഡയോക്സൈഡ് തന്നെയാണ്. അപ്പോൾ വാതക രൂപത്തിലുള്ള അഗ്നിശമന മാധ്യമങ്ങൾ അല്ലെങ്കിൽ ഗ്യാഷ്യസ് ഏജൻസ് എന്ന് ചോദിച്ചാൽ, വാതക രൂപത്തിൽ ഉപയോഗിച്ച് വരുന്ന അഗ്നിശമന മാധ്യമങ്ങളായിട്ട് ഏറ്റവും പ്രധാനമായിട്ടുള്ളത് കാർബൺ ഡയോക്സൈഡ്, ഹാലോണുകൾ, ക്ലീൻ ഏജന്റ് എന്നീ പറയുന്ന സാധനങ്ങളാണ്. അപ്പോൾ ക്ലീൻ ഏജന്റ് എന്ന് പറയുമ്പോൾ ഹാർപിക്കും മറ്റേ ഡോമെക്സ് ഒന്നും നിങ്ങൾ പറഞ്ഞു കളയരുത്. അതൊക്കെ എന്താണ്? റൂമും ബാത്റൂമും ഒക്കെ വൃത്തിയാക്കാനുള്ള ക്ലീൻ ഏജന്റ് ആണ്. ഇതങ്ങനെയുള്ളതല്ല, ഇതെന്തിനാണ്? ഫയർ എക്സ്റ്റിങ്ക്യൂഷന് വേണ്ടിയിട്ടുള്ള ക്ലീൻ ഏജന്റുകളാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഈ പറഞ്ഞിട്ടുള്ള സാധനങ്ങൾ, അല്ലെങ്കിൽ എന്താണ് കാർബൺ ഡയോക്സൈഡ്, എന്താണ് ഹാലോണുകൾ, എന്താണ് ക്ലീൻ ഏജന്റ് എന്ന് കൂടി നമുക്കൊരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യണം. അപ്പോൾ എന്തായാലും നോക്കാം നമുക്ക് കാർബൺ ഡയോക്സൈഡ്. സിമ്പിളായിട്ടുള്ള കാര്യമാണ്, ജസ്റ്റ് ഒന്ന് വായിച്ചു പോയാൽ തന്നെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ കാർബൺ ഡയോക്സൈഡ് എന്ന് പറയുമ്പോൾ എന്താണ് സംഭവം? അഗ്നിശമനത്തിന് സാധാരണയായി ഉപയോഗിച്ച് വരുന്ന വാതക രൂപത്തിലുള്ള മാധ്യമത്തിന് പറയുന്ന പേരാണ് കാർബൺ ഡയോക്സൈഡ്. നമുക്കറിയാം ഏറ്റവും കൂടുതൽ നമ്മൾ ഫയർ എക്സ്റ്റിങ്ക്യൂഷനുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് യൂസ് ചെയ്യുന്ന വാതക രൂപത്തിൽ അല്ലെങ്കിൽ ഗ്യാഷസ് ആയിട്ടുള്ള ഒരു മാധ്യമം അല്ലെങ്കിൽ ഒരു മോഡാണെന്ന് പറയുന്നത് നമ്മുടെ കാർബൺ ഡയോക്സൈഡ് എന്ന് പറയുന്നത്. ഓക്സിജന്റെയും ഇന്ധന ബാഷ്പത്തിന്റെയും ഗാഢത കാർബൺ ഡയോക്സൈഡ് കുറച്ചുകൊണ്ടാണ് തീയെടുത്തുന്നത് അല്ലേ. അപ്പോൾ ഓക്സിജന്റെയും അതുപോലെ തന്നെ ഫ്യുവലിന്റെയും എന്താണ് ആ ഒരു ഇന്റൻസിറ്റി കുറച്ചുകൊണ്ട് എന്ത് ചെയ്യുന്നു? കാർബൺ ഡയോക്സൈഡ് തീക്കെടുത്തുന്നതാണ്. എല്ലാതരം തീപിടുത്തങ്ങൾക്കും കാർബൺ ഡയോക്സൈഡ് ഉപയോഗിക്കാം. അപ്പോൾ എ ടൈപ്പ് ആയാലും ബി ടൈപ്പ് ആയാലും സി ടൈപ്പ് ആയാലും ഇ ടൈപ്പ് ആയാലും ഒക്കെ നമുക്ക് എന്ത് ചെയ്യാം? കാർബൺ ഡയോക്സൈഡ് എവിടെ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. കാർബൺ ഡയോക്സൈഡിന്റെ ഇൻഹെബിറ്ററി ഫാക്ടർ എത്രയെന്ന് ചോദിച്ചാൽ അത് 19% അറിഞ്ഞിരിക്കുക. ചിലപ്പോൾ ഇങ്ങനത്തെ കറക്കുന്ന ചോദ്യങ്ങൾ ചിലപ്പോൾ ചോദിച്ചേക്കാം. അപ്പോൾ കാർബൺ ഡയോക്സൈഡിന്റെ ഇൻഹെബിറ്ററി ഫാക്ടർ എത്രയാണ്? അത് 19% അറിഞ്ഞിരിക്കുക. കാർബൺ ഡയോക്സൈഡിന്റെ ഇൻഹെബിറ്ററി ഫാക്ടർ ചോദിച്ചാൽ അത് 19% അറിഞ്ഞിരിക്കുക. അന്തരീക്ഷ വായുവിനേക്കാൾ സാന്ദ്രത കൂടിയ കാർബൺ ഡയോക്സൈഡ് വാതകം ദ്രാവക രൂപത്തിലാണ് അഗ്നിശമനങ്ങളിൽ ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ സംഭരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം ഈ പറഞ്ഞിട്ടുണ്ടായിരുന്ന നിങ്ങൾ മുകളിൽ കണ്ടിട്ടുണ്ടായിരുന്ന ഈ ഒരു കാർബൺ ഡയോക്സൈഡിന്റെ ഈ ഒരു ഫയർ എക്സ്റ്റിങ്ക്യൂഷർ ഇതിനകത്ത് ഒരു ലിക്വിഡ് ഫോമിലാണ്, എന്താണ്? ലിക്വിഡ് ഫോമിലാണ് കാർബൺ ഡയോക്സൈഡ് സ്റ്റോർ ചെയ്യുന്നത്. പക്ഷേ റിലീസ് ചെയ്യാൻ നേരത്തെ ഗ്യാസായിട്ട് വരുന്നു എന്നേ ഉള്ളൂ. കാർബൺ ഡയോക്സൈഡിനെ ലിക്വിഡ് ഫോമിലാണ് എന്ത് ചെയ്യുന്നത്? ഈ പറഞ്ഞിട്ടുള്ള എക്സ്റ്റിങ്ക്യൂഷർ അല്ലെങ്കിൽ ഫയർ എക്സ്റ്റിങ്ക്യൂഷറിനകത്ത് നമ്മൾ ദ്രാവക രൂപത്തിലാണ് കാർബൺ ഡയോക്സൈഡിനെ എന്ത് ചെയ്യുന്നത്? അഗ്നിശമനകളിൽ സംഭരിക്കുന്നത്. കാർബൺ ഡയോക്സൈഡിന്റെ വികസിത അനുപാതം അല്ലെങ്കിൽ എക്സ്പാൻഷൻ റേഷ്യോ ചോദിച്ചാൽ 1:450 കേട്ടോ, 1:450 ആണ് കാർബൺ ഡയോക്സൈഡിന്റെ എക്സ്പാൻഷൻ റേഷ്യോ അല്ലെങ്കിൽ വികാസ അനുപാതം കേട്ടോ, വികാസ അനുപാതം എന്നാണ് പറയുന്നത്. എക്സ്പാൻഷൻ റേഷ്യോ ആണ് വികാസ അനുപാതം. എക്സ്പാൻഷൻ റേഷ്യോ ചോദിച്ചാൽ 1:450 ആണ്, 450 ആണെന്ന് അറിഞ്ഞിരിക്കുക. സെറ്റ് അല്ലേ? അപ്പോൾ ഇത്രയും പറഞ്ഞ കാര്യങ്ങളിൽ വേറെ ഡൗട്ടും കാര്യങ്ങളൊന്നും ഇല്ല എന്ന് തന്നെ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ കാർബൺ ഡയോക്സൈഡിന്റെ വികാസ അനുപാതം ചോദിച്ചാൽ 1:450 ആണെന്ന് അറിഞ്ഞിരിക്കുക. ഓക്കെ ആണോ? ഓക്കെ അല്ലേ? അപ്പോൾ കാർബൺ ഡയോക്സൈഡിൻ്റെ ഇത്രയും പോയിന്റുകളൊന്ന് ശ്രദ്ധിക്കുക. ഏറ്റവും സിമ്പിളായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന, ഏറ്റവും സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന എന്താണ് ഒരു അഗ്നിശമന മാധ്യമത്തിൻ്റെ പറയുന്ന പേരാണ് കാർബൺ ഡയോക്സൈഡ് എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ എന്ത് പറഞ്ഞു? ഓക്സിജൻ്റെയും ഇന്ധന ബാഷ്പത്തിൻ്റെയും ഇൻറ്റൻസിറ്റി കുറച്ചുകൊണ്ട്, ഗാഢത കുറച്ചുകൊണ്ട് കാർബൺ ഡയോക്സൈഡ് എന്ത് ചെയ്യുന്നു? തീയെടുത്തുന്നുണ്ട്. എല്ലാതരം തീപിടുത്തങ്ങൾക്കും A, B, C ടൈപ്പും ഈ ടൈപ്പും ഒക്കെ നമ്മൾ എന്ത് ചെയ്യാം? കാർബൺ ഡയോക്സൈഡ് നമുക്ക് ഉപയോഗിക്കാം. കാർബൺ ഡയോക്സൈഡിൻ്റെ ഇൻഹെബിറ്ററി ഫാക്ടർ 19%. കൂടാതെ കാർബൺ ഡയോക്സൈഡ് ഉപയോഗിക്കുന്ന അഗ്നിശമനികളിൽ സാധാരണയായിട്ട് ഇതൊരു ലിക്വിഡ് ഫോമിലാണ് സ്റ്റോർ ചെയ്തിരിക്കുന്നത്. കൂടാതെ കാർബൺ ഡയോക്സൈഡിന്റെ വികാസ അനുപാതം അല്ലെങ്കിൽ എക്സ്പാൻഷൻ റേഷ്യോ ചോദിച്ചാൽ 1:450 ആണെന്ന് അറിഞ്ഞിരിക്കുക കേട്ടോ. അപ്പോൾ കാർബൺ ഡയോക്സൈഡിന് കുറച്ച് ഗുണങ്ങളുണ്ട്, കൂടാതെ കുറച്ച് ദോഷങ്ങളുണ്ട്. ഇതിന് കാർബൺ ഡയോക്സൈഡിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അഗ്നിശമനത്തിന് ശേഷം എന്താണ്? അഗ്നിശമനത്തിന് ശേഷം അവശിഷ്ടങ്ങൾ കത്താൻ ഇടയാക്കുന്നില്ല കേട്ടോ. അഗ്നിശമനത്തിന് ശേഷം എന്നാണ്, അഗ്നിശമനത്തിന് ശേഷം അവശിഷ്ടങ്ങൾ കത്താനുള്ള ഇട ഉണ്ടാകുന്നില്ല എന്നാണ് കേട്ടോ. എന്ന് വെച്ചാൽ അതിനുശേഷം അഗ്നിശമനം എന്ന് പറയുമ്പോഴത്തേക്ക് എന്താണ്, തീപിടുത്തം കഴിഞ്ഞ് അല്ലെങ്കിൽ തീയൊക്കെ അവസാനിച്ച ശേഷം പിന്നെയും ആ സാധനം കത്തുന്നതിന് എന്ത് ചെയ്യുന്നില്ല? കാർബൺ ഡയോക്സൈഡ് കാരണമാകുന്നില്ല. കാർബൺ ഡയോക്സൈഡ് ഉപയോഗിച്ച് തീ കാണാൻ കെടുത്തിയാൽ പിന്നെ ആ സാധനം കത്തത്തില്ല. എന്നുവെച്ചാൽ ആ ഒരു പർട്ടിക്കുലർ സിറ്റുവേഷനിൽ അത് കത്തത്തില്ല. ഓക്കെ, പിന്നെ പറയുന്നത് എന്തല്ല? കാർബൺ ഡയോക്സൈഡ് ഒരു ഇലക്ട്രിക് കണ്ടക്ടർ അല്ല, അല്ലെങ്കിൽ വൈദ്യുത ചാലകം അല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിനെന്ത് ചെയ്യാം?
ഈ ടൈപ്പിന് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഇലക്ട്രിക് കോമ്പോണൻസിൽ ഉണ്ടാകുന്ന തീപിടുത്തത്തിന് നമുക്ക് വേണമെങ്കിൽ കാർബൺ ഡയോക്സൈഡ് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. കൂടാതെ ചെറു വിടവുകളിൽ പോലും, ചെറിയ സ്പേസുകളിൽ പോലും കടന്നു ചെന്നുകൊണ്ട് അഗ്നിശമനം സാധ്യമാകുന്നുണ്ട്. ഓക്കെ, എന്ന് വെച്ചാൽ ഈ രണ്ട് കട്ടകൾ ഇങ്ങനെ ഇരിക്കാം, ഈ രണ്ട് കട്ടകൾക്കിടയിലൂടെയാണ് തീപിടുത്തം ഉണ്ടാകുന്നതെന്ന് വയ്ക്കുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ചെറിയ വിടവുകളിൽ വരെ നമുക്ക് എന്ത് ചെയ്യാം, കാർബൺ ഡയോക്സൈഡ് അടിക്കാൻ പറ്റും. അങ്ങനെ ചെറിയ ചെറിയ വിടവുകളിൽ പോലും കടന്നു ചെന്ന് അഗ്നിശമനം സാധ്യമാക്കുന്നതിന് കാർബൺ ഡയോക്സൈഡ് ഉപയോഗിക്കുന്നു എന്നാണ് പറയുന്നത്. ഉപകരണങ്ങൾക്ക് ഒരിക്കലും കേടുപാടുകൾ സംഭവിക്കത്തില്ല. ഓക്സിജൻ പോലെ തന്നെ മറ്റൊരു വാതകം തന്നെയാണ് കാർബൺ ഡയോക്സൈഡ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും എന്ത് ചെയ്യത്തില്ല, ഉപകരണങ്ങൾക്ക് ഒരു കേടുപാട് എന്ത് ചെയ്യത്തില്ല, കാർബൺ ഡയോക്സൈഡ് കാരണം ഉണ്ടാകത്തില്ല. ഓക്കെ, അപ്പോൾ ഉപകരണങ്ങൾക്ക് കേടുപാട് ഉണ്ടാവത്തില്ല. പിന്നെ പറയുന്നത് എന്താണ്, കാർബൺ ഡയോക്സൈഡിന് കുറച്ചധികം ദോഷങ്ങളുണ്ട്. അപ്പോൾ എല്ലാ എലമെൻസിനും എന്തുണ്ട്, ഗുണങ്ങളുമുണ്ട് ദോഷങ്ങളുമുണ്ട്. ചെറുവിടവുകൾ പോലും കടന്നു ചെന്ന് അഗ്നിശമനം സാധ്യമാക്കുന്നു, ഉപകരണങ്ങൾക്ക് കേടുപാട് വരുത്തുന്നില്ല, വൈദ്യുതചാലകമല്ല, അഗ്നിശമനത്തിന് ശേഷം അവശിഷ്ടങ്ങളിൽ എന്ത് ചെയ്യത്തില്ല, തീപിടുത്തം ഉണ്ടാവത്തില്ല. ഇത്രയുമാണ് കാർബൺ ഡയോക്സൈഡിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണങ്ങൾ. ഇനി ദോഷങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപകടത്തിൽപ്പെട്ടവർക്കും രക്ഷാപ്രവർത്തകർക്കും ശ്വാസ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നു. നമുക്കറിയാം കാർബൺ ഡയോക്സൈഡ് ഒരുപാട് ശ്വസിച്ചാൽ എന്ത് ചെയ്യും, അത് ശ്വാസ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, നമുക്ക് ചിലപ്പോൾ സഫോക്കേഷൻ ഒക്കെ ഉണ്ടാകും, ശ്വാസം മുട്ടലൊക്കെ ഉണ്ടാകും. അപ്പോൾ അപകടത്തിൽപ്പെട്ടവർക്കും രക്ഷാപ്രവർത്തകർക്കും ശ്വാസ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനായിട്ട് ഈ ഒരു കാർബൺ ഡയോക്സൈഡ് കാരണമാകുന്നുണ്ട്. കൂടാതെ അടഞ്ഞ മുറികളിൽ മാത്രമേ ഇത് ഫലപ്രദമായിട്ട് ഉപയോഗിക്കാനായിട്ട് കഴിയത്തുള്ളൂ. കാരണം ഒരു ഓപ്പൺ എയർ ഫയറിൽ അല്ലെങ്കിൽ ഒരു റോഡിലാണ് ഒരു തീപിടുത്തം ഉണ്ടാകുന്നത്, നല്ല കാറ്റുള്ള ഏരിയ ആണ്, നമുക്ക് ഈ ഒരു കാർബൺ ഡയോക്സൈഡ് വെച്ച് അടിച്ചു കൊടുക്കാൻ പറ്റുമോ, പറ്റത്തില്ല, ബുദ്ധിമുട്ടാണ്. തീപിടുത്തം സാധ്യമാക്കുക അല്ലെങ്കിൽ അഗ്നിശമനം സാധ്യമാകില്ല എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ അഗ്നിശമനത്തിന്റെ സാധ്യതയുടെ കുറവ് അല്ലെങ്കിൽ ആ ഒരു ഇന്റൻസിറ്റി കുറവായിരിക്കും. കാരണം എന്താണ്, ഇത് പെട്ടെന്ന് സ്പ്രെഡായി പോകും അല്ലേ. അപ്പോൾ ഈ ഒരു കാർബൺ ഡയോക്സൈഡ് ഉപയോഗിക്കാൻ പറ്റിയ എപ്പോഴും ഒരു അടഞ്ഞ അല്ലെങ്കിൽ വായു സഞ്ചാരം ഒരുപാടില്ലാത്ത അല്ലെങ്കിൽ അടഞ്ഞ മുറികളിൽ മാത്രമേ നമുക്ക് ഫലപ്രദമായിട്ട് ഇത് ഉപയോഗിക്കാനായിട്ട് കഴിയത്തുള്ളൂ എന്ന് പറയുന്ന ഒരു ഇതിൻ്റെ ഒരു നെഗറ്റീവ് തന്നെയാണ് കേട്ടോ. അപ്പോൾ കാർബൺ ഡയോക്സൈഡിന്റെ ദോഷങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി, കാർബൺ ഡയോക്സൈഡിന്റെ ഗുണങ്ങൾ മനസ്സിലായെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത് നോക്കേണ്ടത് എന്താണ്, ഹാലോണുകൾ എന്നാണ്. എന്താണ് ഹാലോൺ? ഈ പറയുന്ന അല്ലെങ്കിൽ നിങ്ങൾ ഇവിടെ കാണുന്നതാണ് ഹാലോൺ ഫയർ എക്സ്റ്റിംഗ്വിഷർ. നേരത്തെ നിങ്ങൾ കണ്ട ഒരു പിക്ചർ കാർബൺ ഡയോക്സൈഡ് ഉപയോഗിച്ചിട്ടുള്ളതാണ്, ഇത് ഹാലോണുകൾ ഉപയോഗിച്ചിട്ടുള്ള അഗ്നിശമനികളാണ്. ഓക്കെ, അതാണ് ഹാലോൺ ഫയർ എക്സ്റ്റിംഗ്വിഷർ എന്ന് കൊടുത്തിട്ടുള്ളത്. ക്ലോറോ ഫ്ലൂറോ കാർബണിന്റെ ഗ്രൂപ്പിൽ പെട്ടതും ദ്രാവക രൂപത്തിൽ സംഭരിക്കപ്പെട്ടതുമായിട്ടുള്ള അഗ്നിശമനികളിലാണ് ഹാലോണുകൾ എന്ന് പറയുന്നത്. എന്താണ് ക്ലോറോ ഫ്ലൂറോ കാർബണിന്റെ ആണ് കേട്ടോ, CFC അല്ലെങ്കിൽ ക്ലോറോ ഫ്ലൂറോ കാർബണിന്റെ ഗ്രൂപ്പിൽ പെട്ടതും, എന്നാൽ ദ്രാവക രൂപത്തിൽ അല്ലെങ്കിൽ ലിക്വിഡ് രൂപത്തിൽ എന്ത് ചെയ്യുന്നു, സ്റ്റോർ ചെയ്തിട്ടുള്ളതുമായിട്ടുള്ള അഗ്നിശമനികളാണ് ഹാലോണുകൾ. ദ്രാവക രൂപത്തിൽ സ്റ്റോർ ചെയ്യപ്പെട്ടതും കൂടാതെ CFCയുടെ ഗ്രൂപ്പിനകത്ത് ഉൾപ്പെട്ടതുമായിട്ടുള്ള അഗ്നിശമനികളാണ് ഹാലോണുകൾ എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് നോക്കേണ്ടത് കാർബൺ ഡയോക്സൈഡിനെ പോലെ തന്നെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്നതാണ് ഈ ഹാലോണുകൾ. എന്താണ് കാർബൺ ഡയോക്സൈഡിനെ പോലെ തന്നെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്നതാണ് ഈ ഹാലോണുകൾ കൊണ്ടുള്ള ഫയർ എക്സ്റ്റിംഗ്വിഷർ കേട്ടോ. അപ്പോൾ കാർബൺ ഡയോക്സൈഡ് പോലെ തന്നെ യൂസ്ഫുള്ളും അതുപോലെ തന്നെ നമുക്ക് ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്നതുമായിട്ടുള്ള കെമിക്കൽ കോമ്പോണൻസ് ആണ് അല്ലെങ്കിൽ ഒരു ഫയർ എക്സ്റ്റിംഗ്വിഷർ ആണ് എന്ത് ഈ പറഞ്ഞിട്ടുള്ള ഹാലോൺ ഫയർ എക്സ്റ്റിംഗ്വിഷർ എന്ന് പറയുന്നത്. കൂടാതെ മോൺട്രിയൽ ഉടമ്പടി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, മോൺട്രിയൽ പ്രോട്ടോകോൾ അല്ലേ. ഈ മോൺട്രിയൽ പ്രോട്ടോകോൾ പ്രകാരം 1994 January 1 മുതൽ എന്താണ് ലോകവ്യാപകമായിട്ട് ഉൽപ്പാദനം നിരോധിച്ച അഗ്നിശമനികളാണ് ഹാലോണുകൾ. കാരണം ഈ ക്ലോറോ ഫ്ലൂറോ കാർബൺ എന്ത് ചെയ്യുന്നു, ഓസോൺ പാളികളിൽ വിള്ളൽ ഉണ്ടാക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു മോൺട്രിയൽ പ്രോട്ടോകോൾ അല്ലെങ്കിൽ മോൺട്രിയൽ ഉടമ്പടി പ്രകാരം 1994 January 1 മുതൽ എന്തല്ല ഈ ഒരു ഹാലോൺ ഉപയോഗിച്ചുകൊണ്ടുള്ള അഗ്നിശമനികൾ ഉൽപ്പാദനം കംപ്ലീറ്റ് ആയിട്ട് നിർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിലവിൽ ഈ ഹാലോൺ ഫയർ എക്സ്റ്റിംഗ്വിഷറുകൾ നിലവിലില്ല. ഓക്കെ, അതുകൊണ്ട് തന്നെ ഓസോൺ പാളികൾക്ക് ഭീഷണി ആയതിനാൽ നിലവിൽ ഇത് ഇവ എന്ത് ചെയ്യുന്നില്ല, ഉപയോഗിക്കുന്നില്ല എന്നാണ് പറയുന്നത്. കാര്യം എന്താണ്, ഇത് ക്ലോറോ ഫ്ലൂറോ കാർബണിന്റെ ആ ഒരു ഗ്രൂപ്പിൽ പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ക്ലോറോ ഫ്ലൂറോ കാർബണിന്റെ സ്വഭാവങ്ങളെല്ലാം കാണിക്കും, ഓസോൺ പാളികൾക്ക് വിള്ളൽ ഉണ്ടാവാനും അത് അവസാനം എന്ത് ചെയ്യും, നമ്മുടെ റേഡിയേഷൻസ് പോലുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ഭൂമിയിലേക്ക് വരാനും ഒക്കെ കാരണമാവും. നിങ്ങൾക്ക് അറിയാമല്ലോ അതിനെക്കുറിച്ചൊക്കെ. അപ്പോൾ എന്തായാലും ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. അപ്പോൾ ഹാലോൺ ഫയർ എക്സ്റ്റിംഗ്വിഷറുകൾ നിലവിൽ ഉപയോഗിക്കുന്നില്ല. മോൺട്രിയൽ പ്രോട്ടോകോൾ പ്രകാരം 1994 January 1 മുതൽ എന്ത് ചെയ്തു, ഇതിൻ്റെ ഉൽപ്പാദനം, ഈ ഒരു ഹാലോൺ ഫയർ എക്സ്റ്റിംഗ്വിഷറിൻ്റെ ഉൽപ്പാദനം ഒഫീഷ്യലി നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും മനസ്സിലായാലോ എന്താണ് ഹാലോൺ ഫയർ എക്സ്റ്റിംഗ്വിഷർ എന്ന് മനസ്സിലായാലോ. ക്ലോറോ ഫ്ലൂറോ കാർബണിന്റെ ഗ്രൂപ്പിൽ പെട്ടതും എന്നാൽ ലിക്വിഡ് ഫോമിൽ അല്ലെങ്കിൽ ദ്രാവക രൂപത്തിൽ സംഭരിക്കപ്പെട്ടതുമായിട്ടുള്ള ഫയർ എക്സ്റ്റിംഗ്വിഷറിനാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ഒരു ഹാലോൺ ഫയർ എക്സ്റ്റിംഗ്വിഷർ എന്ന് പറയുന്നത്. ഇത് നിലവിലെ ഉപയോഗമല്ല അല്ലെങ്കിൽ ഉപയോഗിക്കുന്നില്ല, ഉൽപ്പാദിപ്പിക്കുന്നില്ല എന്നുള്ള കാര്യം കൂടി അറിഞ്ഞിരിക്കുക. അപ്പോൾ ഇനി നമുക്ക് നോക്കേണ്ടത് എന്താണ് ക്ലീൻ ഏജന്റുകൾ എന്നാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു ഫയർ എക്സ്റ്റിംഗ്വിഷന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഗ്യാഷസ് ആയിട്ടുള്ള അല്ലെങ്കിൽ വാതക രൂപത്തിലുള്ള ഏജന്റുകളുടെ ഏറ്റവും അവസാനം വരുന്ന സാധനമാണ് ഈ പറഞ്ഞിട്ടുള്ള ക്ലീൻ ഏജന്റ്.
ഏജന്റുകൾ. അപ്പൊ നിങ്ങളുടെ വായിക്കാനായിട്ട് കഴിയും ഈ ഒരു ഫയർ എക്സ്റ്റിംഗ്യൂഷനിൽ ഇവിടെ എഴുതിയിട്ടുണ്ട് ക്ലീൻ ഏജന്റുകൾ ഉപയോഗിച്ചിട്ടുള്ള ഫയർ എക്സ്റ്റിംഗ്യൂഷേഴ്സ് ആണെന്ത് ഈ ഒരു ഫയർ എക്സ്റ്റിംഗ്യൂഷർ എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് ഇതിന്റെ പ്രത്യേകത നോക്കാം. ദ്രാവക രൂപത്തിൽ സംഭരിക്കപ്പെട്ടതും ഉപയോഗിക്കുമ്പോൾ വാതക രൂപത്തിൽ പുറത്തു വരുന്നതുമായിട്ടുള്ള അഗ്നിശമനികളാണ് ക്ലീൻ ഏജന്റുകൾ കേട്ടോ. അപ്പൊ ഇതുപോലെ തന്നെയാണ് ബാക്കിയുള്ള സാധനം, ഹാലോൺസ് ആയാലും കാർബൺ ഡയോക്സൈഡ് ഒക്കെ എങ്ങനെ തന്നെയാണ് വാതക രൂപത്തിൽ സംഭരിക്കപ്പെട്ടതാണ്, പക്ഷേ ഉപയോഗിക്കുമ്പോൾ എന്ത് ചെയ്യുന്നു വാതക രൂപത്തിലേക്ക് പുറത്തു വരുന്നു. അതുപോലെ തന്നെ അത്യാധുനികവും വിലപിടിപ്പുള്ളതുമായിട്ടുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങളാണ് ക്ലീൻ ഏജന്റുകളിൽ ഉപയോഗിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വില കൂടിയ എന്താണ് ഇലക്ട്രോണിക് ഉപകരണങ്ങളിലൊക്കെ നമ്മൾ എന്ത് ചെയ്യാണ് DCP അല്ലെങ്കിൽ ഡ്രൈ കെമിക്കൽ പൗഡർ വാരി ഇടുകയാണെന്നുണ്ടെങ്കിൽ അത് കേടുപാടുകൾ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ വില കൂടിയതായിട്ടുള്ള ഏതെങ്കിലും എന്താണ് ഇലക്ട്രോണിക് ഉപകരണങ്ങളിലൊക്കെ ഉണ്ടാകുന്ന തീപിടുത്തങ്ങൾക്കാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ഈ പറയുന്ന ക്ലീൻ ഏജന്റുകൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അത്യാധുനികവും വിലപിടിപ്പുള്ളതുമായിട്ടുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങളാണ് ക്ലീൻ ഏജന്റുകളിൽ ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ ക്ലീൻ ഏജന്റുകൾ ഉപയോഗിക്കുന്നത് എന്നറിഞ്ഞിരിക്കുക. ഹെപ്റ്റോ ഫ്ലൂറോ പ്രൊപ്പൈൻ എന്ന വാതകം ഉയർന്ന മർദ്ദത്തിൽ ദ്രാവക രൂപത്തിലാക്കി സംഭരിച്ചിട്ടുള്ള ഫയർ എക്സ്റ്റിംഗ്യൂഷറുകളെയാണ് നമ്മൾ ക്ലീൻ ഏജന്റ് ഫയർ എക്സ്റ്റിംഗ്യൂഷർ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു കെമിക്കൽ എന്താണെന്ന് ശ്രദ്ധിക്കാം. ഹെപ്റ്റാ ഫ്ലൂറോ പ്രൊപ്പൈൻ എന്താണ് ഹെപ്റ്റാ ഫ്ലൂറോ പ്രൊപ്പൈൻ ഈ ഒരു വാതകം എന്ത് ചെയ്യുന്നു ഹൈ പ്രഷറിൽ നമ്മൾ ലിക്വിഡ് ഫോമിലോട്ട് ആക്കുന്നു, എന്നിട്ട് അതിനെ നമ്മൾ സ്റ്റോർ ചെയ്യുന്നു. അങ്ങനെയുള്ള ഫയർ എക്സ്റ്റിംഗ്യൂഷേഴ്സിനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ഈ പറഞ്ഞിട്ടുള്ള ക്ലീൻ ഏജന്റ് ഫയർ എക്സ്റ്റിംഗ്യൂഷർ എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് എന്താണ് വില കൂടിയ ഈ പറഞ്ഞിട്ടുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങളിലൊക്കെയാണ്. അപ്പോൾ അത് ഡാമേജ് ആവാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞിട്ടുള്ള ഉയർന്ന മർദ്ദത്തിൽ ഇതുപോലുള്ള എന്താണ് ഹെപ്റ്റോ ഫ്ലൂറോ പ്രൊപ്പൈൻ പോലുള്ള കെമിക്കൽസിനെയൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നു വാതകത്തിന് ഉയർന്ന മർദ്ദത്തിൽ ലിക്വിഡ് ആക്കിക്കൊണ്ട് ഫയർ എക്സ്റ്റിംഗ്യൂഷറിൽ ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതാണ് നമ്മൾ ക്ലീൻ ഏജന്റുകൾ എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ പറഞ്ഞിട്ടുണ്ടായിരുന്ന ക്ലീൻ ഏജന്റുകൾ എന്താണ്, ഹാലോൺ ഫയർ എക്സ്റ്റിംഗ്യൂഷർ എന്താണ്, കാർബൺ ഡയോക്സൈഡ് ഫയർ എക്സ്റ്റിംഗ്യൂഷർ അതിൻ്റെ ഗുണങ്ങൾ ദോഷങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തു, DCPയുടെ ഗുണങ്ങൾ ദോഷങ്ങൾ പറഞ്ഞു, പിന്നെ എന്ത് പറഞ്ഞു TEC ടൈപ്പ്, ABC ടൈപ്പ്, BC ടൈപ്പ്, അതുപോലെ തന്നെ എന്താണ് ഈ പറഞ്ഞിട്ടുള്ള DCP എന്നുള്ള കാര്യങ്ങളിലൊന്നും നിങ്ങൾക്ക് യാതൊരു ഡൗട്ടും ഇല്ല എന്ന് തന്നെ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ക്ലാസ്സിൽ നമുക്ക് തൽക്കാലം ഇത്രയും പഠിച്ചാൽ മാത്രം മതി. അപ്പോൾ ഇനിയുള്ള ക്ലാസ്സുകളിൽ എന്ന് പറയുമ്പോൾ ബാക്കിയുള്ള വരും ദിവസങ്ങളിൽ നമുക്ക് കുറച്ചധികം കാര്യങ്ങളോട് പഠിക്കേണ്ടതായിട്ടുണ്ട്. ഒരു ടോപ്പിക് കൂടി പഠിച്ചിട്ട് ഫയർ എക്സ്റ്റിംഗ്യൂഷർ എന്ന് പറയുന്ന ഒരു ടോപ്പിക് കൂടി പഠിച്ച ശേഷം നമുക്ക് ഇതുവരെ നടത്തിയിട്ടുള്ള ക്ലാസ്സുകളുടെ എല്ലാം വെച്ചുകൊണ്ട് ഒരു മോഡൽ എക്സാം നമ്മുടെ ചാനലിൽ ഉണ്ടായിരിക്കും. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള മോഡൽ എക്സാമിൻ്റെ PDF, ഈ പറഞ്ഞിട്ടുള്ള ക്ലാസ്സുകളുടെ PDF ഒക്കെ നിങ്ങൾക്ക് PDF ഡിജിറ്റൽ മെറ്റീരിയൽസ് ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ തന്നിട്ടുള്ള നമ്പർ ഞാൻ ഒന്നുകൂടി ഇവിടെ എഴുതി കാണിച്ചു തരാം. ആ നമ്പർ ഒന്ന് ശ്രദ്ധിക്കുക, 9991619272 എന്ന് പറയുന്ന നമ്പറിലേക്ക് ജസ്റ്റ് ഒരു 100 രൂപയുടെ കേസ് മാത്രമേ ഉള്ളൂ. 100 രൂപ അയച്ചിട്ട് അതിൽ സ്ക്രീൻഷോട്ട് അയക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യും. ആ ഗ്രൂപ്പിനകത്ത് നമ്മുടെ യൂട്യൂബിൻ്റെ ക്ലാസ്സിൻ്റെ ഫോളോ അപ്പ് ആയിട്ടുള്ള എല്ലാ മെറ്റീരിയൽസും നോട്ട്സും എല്ലാം നമ്മുടെ ചാനലിൽ ഫോളോ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ആ ഒരു ഗ്രൂപ്പിനകത്ത് അവൈലബിൾ ആയിരിക്കും. അത് ഫയർമാൻ്റെ എക്സാമിൻ്റെ തലേ ദിവസം വരെ ഞങ്ങൾക്ക് ലഭ്യമാവുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു ക്ലാസ് ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക, നിങ്ങളുടെ ഫയർമാനൊക്കെ പഠിക്കുന്ന കൂട്ടുകാരിലേക്ക് കൂടി ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയൊരു വീഡിയോയും ക്ലാസ്സും ഒക്കെ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ, ഗുഡ് ബൈ, ടേക്ക് കെയർ.